കുമരകം വരുന്നവർ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലമാണിത്. കുമരകം ബേർഡ് സാങ്ച്വറി. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അതുകൂടാതെ പാർക്കിങ്ങിന് 2 വീലറിന് 20 രൂപയും 4 വീലറിന് 25 രൂപയുമാണ്. ഇവിടെ നമ്മുടെ ടിക്കറ്റ് കാണിച്ചതിന് ശേഷം ഉള്ളിലേക്ക് പോവാവുന്നതാണ്. പുലർച്ചെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് സന്ദർശന സമയം. സ്വദേശികളും വിദേശികളും ഏറ്റവും കൂടുതൽ എത്തുന്ന സ്ഥലമാണ് കുമരകം പക്ഷി സങ്കേതം. നഗരങ്ങളുടെ ബഹളങ്ങളില്ലാതെ ഒരു കാടിനുള്ളിലൂടെ മനസ്സ് റിലാക്സായി നടക്കാൻ പറ്റിയ ഒരു ഇടമാണിത്. സീസൺ ആയാൽ നമ്മൾ കണ്ടിട്ട് പോലുമില്ലാത്ത ഒട്ടനവധി പക്ഷികളെയും കാണാം. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയാണ് പക്ഷികളെ കാണാൻ ഏറ്റവും ഉചിതമായ സമയം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ചെറിയ പാലങ്ങൾ യാത്രയുടെ ഭംഗി കൂട്ടുന്നു. നമ്മുടെ നാട്ടിൽ കാണപ്പെടാത്ത ഒരുപാട് ദേശാടന പക്ഷികൾ ഇവിടെ വന്ന് പ്രജനനം നടത്താറുണ്ട്. കായലിനോട് ചേർന്ന് തന്നെയാണ് ഈ സംരക്ഷിത വനം സ്ഥിതി ചെയ്യുന്നത്. കായലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വനത്തിലൂടെയുള്ള ഈ യാത്ര അതിമനോഹരമാണ്. ആയിരത്തി 1847 മുതലാണ് ഈ പക്ഷി സങ്കേതത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. അന്ന് ആൽഫ്രഡ് ജോർജ് ബേക്കർ ആണ് ഇവിടെ ഫലഭൂയിഷ്ഠമായ ഭൂമിയായി വികസിപ്പിക്കാൻ തുടങ്ങിയത്. അക്കാലത്ത് ബേക്കർ എസ്റ്റേറ്റ് എന്നായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. നദിയുടെ തെക്കേ കരയിലെ 10 ഏക്കർ കണ്ടൽക്കാടുകൾ പ്രാദേശികവും ദേശാടന പക്ഷികളും തങ്ങളുടെ വാസസ്ഥലമാക്കി സ്വീകരിച്ചു. ഒരു പക്ഷി സങ്കേതത്തിൻ്റെ വളർച്ചയുടെ തുടക്കമായിരുന്നു അത്. വേമ്പനാട് പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്ന ഇവിടം പിന്നീട് 14 ഏക്കർ വിസ്തൃതിയിൽ വികസിച്ചു. ഇപ്പോൾ ഏകദേശം 180 ഇനം പക്ഷികളുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ശാസ്ത്രീയമായി രൂപീകരിച്ചതും സംരക്ഷിക്കപ്പെടുന്നതുമായ പക്ഷി സങ്കേതമാണിത്. യാത്രയുടെ പകുതിയിൽ കായലിൻ്റെ ഭംഗി ആസ്വദിക്കാനും വിശ്രമിക്കാനും സൗകര്യം ഇവിടെയുണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടി നടന്നാൽ 2 വാച്ച് ടവർ ഉണ്ട്. ഇതിൽ ഒരെണ്ണം പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതുവരെ കണ്ടതിനേക്കാൾ മനോഹരമാണ് ഇനിയുള്ള കാഴ്ചകൾ.
പോകുന്ന വഴിയിൽ ഒരു ഉടുമ്പ്. മുതലെയുള്ള സ്ഥലങ്ങളിൽ ഉടുമ്പുകൾ അപായ നിരീക്ഷകരായി കാണപ്പെടുമെന്ന് വിശ്വാസമുള്ളത് കൊണ്ടാണ് മോണിറ്റർ എന്ന പേര് ഇത്തരം പല്ലികൾക്ക് കിട്ടിയത്. മുട്ടകൾ ഇവയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മുതലയുടെ മുട്ട. ഇവയെ കൊന്നു തിന്നുന്നത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം 3 വർഷം വരെ തടവും 10,000 രൂപ വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. കൊമോഡോ ഡ്രാഗൺ എന്ന ഭീമൻ പല്ലി ഉടുമ്പിൻ്റെ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇതാണ് വാച്ച് ടവർ. കൂടുതലായും പുലർച്ചയിലാണ് പക്ഷികളെ ഇവിടെ കാണുന്നത്. ഒഴിവ് സമയം ചിലവഴിക്കുവാനും വനഭംഗി ആസ്വദിക്കുവാനും എല്ലാ സമയം ഇവിടെ നല്ലതാണ്. രണ്ടര കിലോമീറ്റർ നടക്കാനുള്ളതിനാൽ കുടിവെള്ളം കയ്യിൽ കരുതുന്നതും നല്ലതാണ്. പ്ലാസ്റ്റിക് വേസ്റ്റ് ഇടാൻ ആവശ്യത്തിന് സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ചിലർ ഇങ്ങനെയാണ്